തുടങ്ങാം. സുന്ദരൻ മാഷ് പഠിപ്പിക്കാത്തവരായിട്ട് നാട്ടിൽ ഒരു വിദ്യാർത്ഥി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. സുന്ദരൻ മാഷ് മക്കളെ കണ്ടിട്ട് എല്ലാവരും അഹങ്കരിച്ചിട്ടുണ്ട്. പക്ഷേ വീട്ടിൽ മറ്റൊരു കഥയാണ്. സുന്ദരൻ മാഷ് വളരെ സ്ട്രിക്റ്റാണ്. രാവിലെ 5 മണിക്ക് തന്നെ എഴുന്നേൽക്കണം. ഇന്ന പുസ്തകങ്ങളൊക്കെ റെക്കമെൻഡ് അത് പഠിച്ചു തീർക്കണം. കുട്ടികളോടൊക്കെ പറയും നിങ്ങൾ പഠിക്കണം, ഇതൊക്കെ പറയും. പക്ഷേ കുട്ടികളോ നേരെ വിപരീത ദിശയിൽ, ഭാര്യ അതിലും വിപരീതമായിട്ടുള്ള മറ്റൊരു ദിശയിൽ. മാഷക്കാകെ ബേജാറാണ്. ഞാൻ പറയുന്നതൊന്നും കുട്ടികൾ അനുസരിക്കുന്നല്ലോ എന്ന ഭയം മാഷ വല്ലാതെ അലട്ടുന്നുണ്ട്. ഭയങ്കര സ്ട്രിക്റ്റാണ്. സ്കൂളിൽ പോയി കഴിഞ്ഞാലും അറിയാം, വളരെ സ്ട്രിക്റ്റാണ്. കറക്റ്റ് പങ്ക്ച്വലായ സമയത്ത് മാത്രമേ സുന്ദരൻ മാഷ് സ്കൂളിലെത്തുള്ളൂ. കുട്ടികളും അങ്ങനെ തന്നെ എത്തണം എന്നുള്ളൊരു വാശി സുന്ദരൻ മാഷക്കുണ്ട്. ഇതുപോലുള്ള ഒരുപാട് വ്യക്തിത്വങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏനിയാഗ്രാമിലെ ആദ്യത്തെ വ്യക്തിത്വം പെർഫെക്ഷനിസ്റ്റ് അല്ലെങ്കിൽ സമ്പൂർണ്ണവാദി